സജ്ജനങ്ങളെ, നമസ്തേ. അധ്യാത്മരാമായണം കിളിപ്പാട്ട് പഠനത്തിൻ്റെ 67-ാമത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചത് രത്നാകരൻ എന്ന പേരോടുകൂടിയ കാട്ടാളൻ തൻ്റെ ഭാര്യയോടും മക്കളോടും താൻ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ ഫലം നിങ്ങൾ കൂടി അനുഭവിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ എന്താണ് അവർ മറുപടി പറഞ്ഞത്? നിത്യവും ചെയ്യുന്ന കർമ്മഗുണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന മറുപടിയാണ് പറഞ്ഞത്. വളരെ വിഷണനായിട്ട് രത്നാകരൻ സപ്തർഷികളുടെ മുന്നിലെത്തി അവരുടെ മുൻപിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്തു. അത്രയും ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത്. തുടർന്നുള്ള ഭാഗം നോക്കാം. നിത്യതപോധനസംഗമഹേതുനാ ശുദ്ധമായി വന്നിരൻ അന്തക്കരണവും ത്യക്ത്വാ ധനുശ്ശരാദ്യങ്ങളും ദൂരെ ഞാൻ ഭക്തിയാ നമസ്കരിച്ചേൻ പാദസന്നിധൗ. നിത്യതപോധന സംഗമഹേതുന, നിത്യവും തപസ് ചെയ്യുന്ന ശ്രേഷ്ഠരായ മുനിമാരുടെ സംഗമം നിമിത്തം, കൂടിച്ചേർച്ച കാരണം, നല്ല ആൾക്കാരുമായിട്ട് നമ്മൾ കൂടിച്ചേരുകയാണെങ്കിൽ നമ്മളിൽ നല്ല മാറ്റം വരും. മോശമായ ആൾക്കാരുമായിട്ടാണ് നമ്മൾ കൂടിച്ചേരുന്നതെങ്കിൽ നമുക്കും ആ മോശപ്പെട്ട ഗുണങ്ങൾ വന്നു ചേരും. തപോധനന്മാരുമായിട്ടുള്ള സംഗമം കൊണ്ട്, ചേർച്ച കൊണ്ട് വാൽമീകി ഇവിടെ പറയുകയാണ്, ശുദ്ധമായി വന്നിത് എൻ അന്തക്കരണവും, എൻ്റെ അന്തക്കരണം ശുദ്ധമായി വന്നു. പെട്ടെന്ന് തന്നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കയ്യിൽ അമ്പും വില്ലും ആയുധങ്ങളും ഒക്കെ ഉണ്ട്. ഞാനത് എന്ത് ചെയ്തു, ത്യക്ത്വാ, ത്യജിച്ചിട്ട്, ഉപേക്ഷിച്ചിട്ട്. എന്തൊക്കെ? ധനുശരാദ്യങ്ങളും, ധനു ശരം ആദിയായവ മുതലായവ, വില്ലുണ്ട്, അമ്പുണ്ട്, മറ്റ് ആയുധങ്ങളൊക്കെ ഉണ്ട്, ഇതെല്ലാം ഞാൻ ഉപേക്ഷിച്ചിട്ട് ദൂരെ, ഞാൻ എന്താ ദൂരെ, തെക്തുവ, ഈ ആയുധങ്ങളെല്ലാം ദൂരെ കളഞ്ഞു. എന്നിട്ട് ഭക്തിയാ, ഭക്തിയോടുകൂടി നമസ്കരിച്ചേൻ പാദസന്നിധൗ, ഞാൻ അവരുടെ പാദങ്ങളിൽ, ആ ഏഴ് മഹർഷിമാരുടെ പാദങ്ങളിൽ ഞാൻ നമസ്കരിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, എന്താണ്, ദുർഗതിസാഗരേ മഗ്നനായിടുവാൻ നിർഗമിച്ചീടും, എന്നെ കരുണാത്മനാ രക്ഷിച്ചുകൊള്ളേണമേ, ശരണാഗത രക്ഷണം ഭൂഷണമല്ലോ മഹാത്മനാം. അവരുടെ പാദാരവിന്ദങ്ങളിൽ വീണിട്ട് രത്നാകരൻ എന്ന കാട്ടാളൻ അവരോട് പറഞ്ഞു, ദുർഗതിസാഗരേ മഗ്നനായിടുവാൻ നിർഗമിച്ചിടുമെന്നെ, ദുർഗതി ദുഷ്കർമ്മങ്ങളുടെ സമുദ്രത്തിൽ മുങ്ങിപ്പോകുന്നതിനായിട്ട് പുറപ്പെട്ട, നിർഗമിച്ച എന്നെ കരുണാത്മന, വളരെ ദയവോടുകൂടി രക്ഷിച്ചുകൊള്ളേണമേ, എന്നിൽ കരുണയുണ്ടാകണം, എന്നിൽ ദയവുണ്ടാകണം, എന്നെ രക്ഷിക്കണേ. ശരണാഗത രക്ഷണം ഭൂഷണമല്ലോ മഹാത്മനാം, ശരണാഗതന്മാരെ രക്ഷിക്കുന്നത് മഹാത്മാക്കൾക്ക് അലങ്കാരമാണ്, ഭൂഷണമാണ്. ശരണാഗതന്മാരെ ഒരിക്കലും വെറും കൈയോട് പറഞ്ഞയക്കുന്നവരല്ല മഹാത്മാക്കളായിട്ടുള്ളവർ. മരീചൻ്റെ കഥ നമ്മൾ മനസ്സിലാക്കിയതാണ്. മരീചൻ ശ്രീരാമനെ ശരണം പ്രാപിച്ചതുകൊണ്ട് മരീചൻ രാമബാണത്തിൽ നിന്ന് രക്ഷപ്പെട്ട കഥ നമ്മൾ ബാലകാണ്ഡത്തിൽ പഠിച്ചതാണ്. അപ്പോൾ ഇവിടെയും രത്നാകരൻ എന്ന കാട്ടാളൻ
സപ്തർഷിമാരോട് പറയുന്നു, ശരണാഗത രക്ഷണം ഭൂഷണമല്ലോ മഹാത്മനാം. മഹാത്മാക്കൾക്ക് ശരണാഗതന്മാരെ, അഭയം പ്രാപിക്കുന്നവരെ രക്ഷിക്കുന്നത് ഭൂഷണമാണ്, അലങ്കാരമാണ്. ബാക്കി നോക്കാം. സ്പഷ്ടമിത്യുക്ത്വാ പതിതം പദാന്തികേ ദൃഷ്ട്വാ മുനിവരന്മാരുമരുൾ ചെയ്തു. സ്പഷ്ടമായി ഇപ്രകാരം ഉക്ത്വാ പറഞ്ഞിട്ട്, പതിതം പദാന്തികേ, അവരുടെ പിന്നെ പാദങ്ങളിൽ പതിച്ചു രത്നാകരൻ, കാല് തൊട്ട് കാൽക്കൽ വീണു, വീണിട്ട് പറഞ്ഞു ശരണാഗതന്മാരെ രക്ഷിക്കണം. ഉടനെ തന്നെ മുനിവരന്മാര് ഈ രത്നാകരനെ ദൃഷ്ട്വ നോക്കിയിട്ട് ഇപ്രകാരം അരുൾ ചെയ്തു. ഇനി എന്താണ് സപ്തർഷികൾ രത്നാകരനോട് പറയുന്നത് എന്ന് നോക്കാം. ഉത്തിഷ്ഠ ഭദ്രമുത്തിഷ്ഠ തേ സന്തതം സ്വസ്ത്യസ്തു ചിത്തശുദ്ധി സദൈവാസ്തു തേ സദ്യഫലം വരും സജ്ജനസംഗമാത് വിദ്വജ്ജനാനാം മഹത്വമേതാദൃശം. ഇന്നു തന്നെ തരുന്നുണ്ടൊരുപദേശം, എന്നാൽ നിനക്കതിനാലേ ഗതി വരും. അന്യോന്യമാലോകനം ചെയ്ത് മാനസേ ധന്യതബോധനന്മാരും വിചാരിച്ചു. ദുർവൃത്തനേറ്റം ദ്വിജാധമൻ ഇവൻ ദിവ്യജനത്താലുപേക്ഷ്യൻ എന്നാകിലും രക്ഷരക്ഷേതി ശരണം ഗമിച്ചവൻ രക്ഷണീയൻ പ്രയത്നേന ദുഷ്ടോവിവാം. മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം സാക്ഷാൽ പരബ്രഹ്മബോധപ്രദാനനേ പരബ്രഹ്മബോധപ്രദാനേന ഇത്ഥമുക്ത്വാ രാമനാമവർണദ്വയം വ്യത്യസ്തവർണരൂപേണ ചൊല്ലിത്തന്നാർ. നിത്യം മരാമരാത്യേവം ജപിക്ക നീ ചിത്തമേകാഗ്രമാക്കിക്കൊണ്ടനാരതം. ഞങ്ങളിങ്ങോട്ടു വരുവോളവും പുനരിങ്ങനെ തന്നെ ജപിച്ചിരുന്നീടു നീ. ഇത്രയുമാണ് അവര് പറഞ്ഞത്. നോക്കാൻ എന്താണെന്ന്, ഉത്തിഷ്ഠ ഭദ്രം ഉത്തിഷ്ഠ തേ സന്തതം സ്വസ്തി അസ്തു ചിത്തശുദ്ധി സദൈവാസ്തു തേ. എഴുന്നേൽക്കൂ, അവരുടെ കാൽക്കൽ വീണ രത്നാകരനോട് പറഞ്ഞു, നീ എഴുന്നേൽക്കൂ, നിനക്ക് എപ്പോഴും സ്വസ്തി ഭവിക്കട്ടെ, മംഗളം ഭവിക്കട്ടെ. സ്വസ്തി അസ്തു ചിത്തശുദ്ധി സദൈവാസ്തു തേ. ചിത്തശുദ്ധി, ദൈവ ചിന്ത ഉണ്ടായി, ചിത്തശുദ്ധി ഉണ്ടാകട്ടെ നിനക്ക്. എന്നിട്ട് പറയുന്ന രണ്ട് വരികൾ പേനയുണ്ടെങ്കിൽ അടിയിൽ വരച്ച് വയ്ക്കുക. സദ്യഫലം വരും സജ്ജനസംഗമാത് വിദ്വജ്ജനാനാം മഹത്വമേതാദൃശം. സദ്യ എന്ന് പറഞ്ഞാൽ പെട്ടെന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. നമ്മളിന്ന് വിഭവസമൃദ്ധമായ ഊണിനാണ് സദ്യ എന്ന് പറയുന്നത്. കാരണം ആ വാക്ക് വന്നത് പണ്ട് പറയുന്നത്, പണ്ട് കാലത്ത് വലിയ ഓഡിറ്റോറിയങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. കുറച്ചാളുകളെ വിളിച്ചാൽ വളരെ കുറച്ച് പേർക്ക് മാത്രമേ മുറ്റത്തൊക്കെ ഇരുന്ന് ആഹാരം കഴിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അവർ കഴിച്ചിട്ട് പെട്ടെന്ന് എഴുന്നേറ്റിട്ട് വേണം അടുത്ത ഒരു കൂട്ടം ആൾക്കാർക്ക് ഇരിക്കാനായിട്ട്. അപ്പോൾ അവിടെ ഇത് വിളമ്പുകാരൻ്റെ മേൽനോട്ടം വഹിക്കുന്നവർ, പാചകക്കാരൻ്റെ മേൽനോട്ടം വഹിക്കുന്നവർ പറയും, കഴിച്ചുകൊണ്ടിരിക്കുന്നവരോട് ഉറക്കെ പറയുന്നു എന്നാണ് പറയുന്നത്. സദ്യ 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 എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് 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 പെട്ടെന്നാകട്ടെ എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടെന്ന്. കഴിക്കുന്നവരും പെട്ടെന്ന് കഴിക്കണം, വിളമ്പുന്നവരും പെട്ടെന്ന് വിളമ്പണം, പെട്ടെന്ന് പെട്ടെന്നാകട്ടെ. അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് ഈ വിഭവസമൃദ്ധമായ സദ്യയ്ക്ക്, ഭക്ഷണത്തിന് സദ്യ എന്ന് പേര് വന്നു. സദ്യ എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം പെട്ടെന്ന് എന്നേ ഉള്ളൂ. അല്ല, നമ്മളിവിടെ ഭക്ഷണം എന്ന അർത്ഥമല്ല എടുക്കുന്നത്. അപ്പോൾ എന്താണ്, സദ്യ ഫലം വരും. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ മൃഗത്തിനെ കൊന്നു എന്ന് പറഞ്ഞാൽ തെറ്റായി വ്യാഖ്യാനിക്കുന്നത് പോലെ, സദ്യ ഫലം വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്നും സദ്യ ഉണ്ണാൻ ഉള്ള അനുഭവം ഉണ്ടാവും, അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. സദ്യ ഫലം വരും, നിനക്ക് പെട്ടെന്ന് ഫലം വരും.
എന്താ സജ്ജന സംഗമാത്. നോക്കുക, ഇത് രത്നാകരനോട് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരോടുമാണ് സപ്തർഷികൾ പറയുന്നത്. സജ്ജന സംഗമം, അതാണ് സത്സംഗം, സജ്ജനങ്ങളോടുള്ള കൂട്ടായ്മ, കൂടിച്ചേരൽ. അതുകൊണ്ട് എന്താണ്, സജ്ജനങ്ങളോട് കൂടിച്ചേരണം. സജ്ജന സംഗമാത് വിദ്വജ്ജനാനാം മഹത്വമേതാദൃശം. വിദ്വജ്ജനാനാം, വിദ്വജ്ജനങ്ങൾക്ക് മഹത്വം ഏതാദൃശം, ഏത് രീതിയിലാണെങ്കിലും എന്താണ് പെട്ടെന്ന് തന്നെ ഫലം വരും, മനസ്സ് മാറി അവർ നല്ല മനുഷ്യരായിട്ട് മാറും. അതുകൊണ്ട് എപ്പോഴും സജ്ജനങ്ങളുമായിട്ട് സമ്പർക്കമുണ്ടാകണം. ഇത് നമുക്ക് തന്ന ഉപദേശമാണ്. സദ്യ ഫലം വരും, സജ്ജന സംഗമാത് വിദ്വജ്ജനാനാം മഹത്വമേതാദൃശം. എന്നിട്ട് പറയുന്നു, ഇന്നു തന്നെ തരുന്നുണ്ടൊരുപദേശം, ഇന്ന് തന്നെ നിനക്കൊരു ഉപദേശം തരുന്നുണ്ട്. എന്നാൽ നിനക്ക് അതിനാലേ ഗതി വരും, അതുകൊണ്ട് നിനക്ക് ഗതി കിട്ടും. ഗതി എന്ന് പറഞ്ഞാൽ ഇവിടെ മോക്ഷം എന്നർത്ഥത്തിലാണ്. മോക്ഷം ലഭിക്കും. അന്യോന്യമാലോകനം ചെയ്ത്, അവർ പരസ്പരം നോക്കി, ഏഴ് ഋഷിമാരുണ്ട്, അവർ അന്യോന്യം ആലോകനം ചെയ്ത്, ആലോചന ചെയ്യാൻ നോക്കുക, നോക്കി മാനസേ, മനസ്സിൽ ധന്യ തപോധനന്മാരും വിചാരിച്ചു. ധന്യന്മാരായ തപോധനന്മാരായ സപ്തർഷികൾ വിചാരിച്ച് അവർ ചിന്തിച്ചെന്താണ്, ദുർവൃത്തൻ ഏറ്റം, ഇവൻ മോശമായ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നവനാണ്. ഏറ്റം ദ്വിജാധമൻ, വലിയ അധമനാണ്, ദ്വിജന്മാരിൽ വെച്ച് ബ്രാഹ്മണനാണെങ്കിലും അധമനാണവൻ. ഇവൻ ദിവ്യജനത്താൽ ഉപേക്ഷ്യൻ, അതുകൊണ്ട് തന്നെ ഇവൻ്റെ സ്വഭാവം കൊണ്ട് ബന്ധുക്കളായിട്ടുള്ളവരും ദിവ്യന്മാരായിട്ടുള്ളവരുമൊക്കെ ഇവനെ ഉപേക്ഷിച്ചു, ഉപേക്ഷ്യനാണ്. എന്നാകിലും രക്ഷരക്ഷാ ഇതി, രക്ഷാരക്ഷ എന്നിപ്രകാരം ശരണം ഗമിച്ചവൻ, ശരണം പ്രാപിച്ചവൻ രക്ഷണീയൻ, രക്ഷിക്കപ്പെടേണ്ടവനാണ്. ഏതായാലും രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് ശരണം പ്രാപിച്ചവൻ ഏത് തരത്തിലുള്ളവനാണെങ്കിലും അവനെ രക്ഷിക്കേണ്ടതാണ്. പ്രയത്നേന ദുഷ്ടോപിവ, പ്രയത്നം കൊണ്ട്, പരിശ്രമം കൊണ്ട് ദുഷ്ടനാണെങ്കിൽ പോലും, അഥവാ ദുഷ്ടനാണെങ്കിൽ പോലും രക്ഷയ്ക്ക് വേണ്ടി അഭയം പ്രാപിച്ചവനെ രക്ഷിക്കണം, അത് കടമയാണ്. മോക്ഷമാർഗോപദേശേന രക്ഷിക്കണം, മോക്ഷമാർഗ ഉപദേശം കൊണ്ട് ഇവനെ രക്ഷിക്കേണ്ടിയിരിക്കുന്നു. സാക്ഷാൽ പരബ്രഹ്മബോധപ്രദാനേന, സാക്ഷാൽ പരമാത്മബോധം കൊടുത്തുകൊണ്ട് ഇവനെ രക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇത്തമുക്ത്വ, ഇപ്രകാരം പറഞ്ഞിട്ട് എന്തു ചെയ്തു, രാമനാമവർണദ്വയം, രാമനാമം, രാമ വർണദ്വയമാണ്, വർണം എന്ന് പറഞ്ഞാൽ അക്ഷരം, അക്ഷരങ്ങൾ, ദ്വയം എന്ന് പറഞ്ഞാൽ രണ്ട്, രണ്ടക്ഷരമാണ് രാമ. ഈ രാമ എന്ന അക്ഷരം എന്തു ചെയ്തു, വ്യത്യസ്ത വർണ്ണരൂപേണ, ആ രാമ എന്നത് രണ്ട് വർണ്ണങ്ങളാണ്, അത് വ്യത്യസ്തമാക്കിയിട്ടു എന്ന് പറയുമ്പോൾ എന്താണ്, മ രാ, രാമ മ രാ എന്ന് വ്യത്യസ്ത രൂപത്തിലാക്കി, രൂപേണ ചൊല്ലിത്തന്നാർ, അവർ ചൊല്ലിത്തന്നു, എന്നോട് പറഞ്ഞു മരാ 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 എന്ന് പറയണം, അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം നിത്യം. മരാ മരാ ഇതി ഏവം ജപിക്കണീ, മരാ മരാ ഇപ്രകാരം എന്താണ് ഇതുപോലെ നീന്തിയുക, ജപിക്കുക. എങ്ങനെ വേണം, ചിത്തം ഏകാഗ്രമാക്കിക്കൊണ്ട് അനാരതം, യാതൊരു വേറെ ചിന്തകളുമില്ലാതെ മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് നീ ഇവിടെ ഇരുന്നു കൊണ്ട് മരാ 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 എന്ന് ജപിക്കുക. അപ്പോൾ ഒരു സംശയം ഉണ്ടാകും, എന്നാൽ പിന്നെ രാമ എന്ന് പറഞ്ഞു കൊടുത്താൽ പോരായിരുന്നോ, എന്തിനാണ് ഈ മറിച്ചിട്ട് കൊടുത്തത്? ഇപ്പം നമ്മുടെയൊക്കെ എന്താ പറയുക, പ്രാദേശികമായി ചില കഥകളൊക്കെ ഇങ്ങനെ പ്രചരിക്കും. എന്താണ്, രണ്ട് മരങ്ങളുടെ മധ്യത്തിൽ പിടിച്ചിരുത്തിയിട്ട് ആ മരം ഈ മരം, ആ മരം ഈ മരം എന്നിങ്ങനെ രത്നാകരനെ കൊണ്ട് പറയിച്ചു എന്നൊക്കെ, അതൊക്കെ ഒരു എന്താണ് കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ചെറിയ കഥകളാണെന്നേ ഉള്ളൂ. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ സംസ്കൃതത്തിൽ മരം എന്നല്ല വൃക്ഷത്തിന് പറയുന്നത്, വൃക്ഷം എന്ന് തന്നെയാണ്. മരം എന്ന് പറഞ്ഞാൽ മലയാള പദമാണ്. അപ്പോൾ ഒരിക്കലും വാൽമീകി രാമായണത്തിലോ മറ്റ് സംസ്കൃത കാവ്യങ്ങളിലോ ഒന്നും ആ മരം ഈ മരം എന്ന് പറയുന്ന കഥയുണ്ടാവില്ല. അപ്പോൾ ഇവിടെ ആ വർണ്ണദ്വയം തിരിച്ചിട്ടു. ഈ തിരിച്ചിട്ടത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാവുന്നൊരു കാര്യം, ഇപ്പോൾ
കാട്ടാളനായിരിക്കുന്ന സ്വഭാവം കൊണ്ടൊക്കെ വളരെ മോശമായിരിക്കുന്ന രത്നാകരൻ ആ രാമനാമത്തിലേക്ക് എത്താൻ കുറച്ച് ദൂരം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആദ്യം അവൻ മരാമര എന്ന് ജപിച്ചാൽ മതി. അങ്ങനെ ജപിച്ച് ഏതിലേക്ക് എത്തും? രാമ രാമ അല്ലേ. നമ്മളിപ്പോൾ മരാമര നമ്മൾ ജപിച്ചാൽ എങ്ങനെയാണ്? മരാമ രാമ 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 എന്ന് വരും. അങ്ങനെ അവൻ അതിലേക്ക് എത്തും. ഇപ്പോൾ നമ്മളും അങ്ങനെയാണല്ലോ. ഇപ്പോൾ രോഗിക്ക് ഗുളികയുടെ അല്ലെങ്കിൽ ഗുളികയിൽ അടങ്ങിയിരിക്കുന്ന പല കെമിക്കലിൻ്റെ അളവൊന്നും മനസ്സിലാക്കി കൊടുത്തിട്ടോ ഒന്നുമല്ല ഗുളിക കൊടുക്കുന്നത്. ഗുളിക കഴിക്കുമ്പം അസുഖം മാറുന്നു, അത്രയേ ഉള്ളൂ. പിന്നീട് ക്രമേണ അതിനകത്ത് എന്തായിരുന്നു എന്നൊക്കെ പിന്നീട് വേണമെങ്കിൽ പഠിച്ചോളൂ. അതുപോലെയാണ് ഇവിടെയും പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ രാമായണം നന്നായിട്ട് നല്ല ഈണത്തിൽ പദം പിരിച്ചൊക്കെ വായിക്കാനൊക്കെ പഠിക്കും. കുറച്ച് കാലം കഴിയുമ്പോൾ ആ പദങ്ങളിൽ എന്താണ് മനസ്സിൽ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കും. അങ്ങനെ കഥ മനസ്സിലാക്കും. കഥ മനസ്സിലാക്കുമ്പോൾ കഥയിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പിന്നീടാണ് മനസ്സിലാക്കുന്നത്, ഏതൊക്കെ തത്വങ്ങളാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ക്രമേണ പടിപടിയായിട്ടാണ് ആധ്യാത്മികതയിലേക്ക് മോക്ഷ പടവുകൾ നമ്മൾ കയറുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു സന്ദേശമാണ് ഈ മരാമര എന്ന് രാമനാമത്തെ തിരിച്ചിട്ട് കൊടുത്തതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് പറയുന്നു, ഏകാഗ്രമായിട്ടിരുന്ന് വേണം ഇത് ജപിക്കാൻ. എന്നിട്ട് പറഞ്ഞു എന്താണ്? ഞങ്ങൾ ഇങ്ങോട്ട് വരുവോളവും പുനരിങ്ങനെ തന്നെ ജപിച്ചിരുന്നിടു നീ. ഞങ്ങൾ തിരിച്ചു വരും, സപ്തർഷിമാർ പറഞ്ഞതാ, ഞങ്ങൾ തിരിച്ചു വരുന്നിടം വരെ നീ ഇതിങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കണം അല്ലേ. രാമനാമത്തിന് വളരെ ശക്തിയുണ്ട്. നമ്മൾ പറയുന്ന താരകമന്ത്രം എന്നാണ് ഇതിനെ വിളിക്കുന്നത് തന്നെ. രാമ എന്ന് പറയുന്നത് നാരായണ എന്നതിൻ്റെയും നമശിവായ എന്നതിൻ്റെയും ബീജാക്ഷരങ്ങൾ ചേർന്നാണ് രാമമന്ത്രം ഉണ്ടായിരിക്കുന്നത്. ബീജാക്ഷരം അതിലെ രണ്ടാമത്തെ അക്ഷരമാണ്, അതിൻ്റെ ജീവൻ, ആ മന്ത്രത്തിൻ്റെ ജീവനാണ് നാരായണ. നാരായണ രാ എന്നാണ് രണ്ടാമത്തെ അക്ഷരം. നമശിവായ മ എന്നാണ് രണ്ടാമത്തെ അക്ഷരം. രണ്ടും കൂടെ ചേരുമ്പം രാമ. അപ്പോൾ നാരായണ എന്നും നമശിവായ എന്നും ജപിച്ചാലുള്ള ഫലം രാമമന്ത്രം ജപിച്ചാൽ ലഭിക്കും. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുവോളവും പുനര് ഇങ്ങനെ തന്നെ ജപിച്ചിരുന്നിടു നീ. എന്നിട്ടോ, ഇത്തം അനുഗ്രഹം ദത്വാ മുനീന്ദ്രന്മാർ സത്വരം ദിവ്യപഥാഗമിച്ചിടിനാർ. ഇപ്രകാരം അനുഗ്രഹം തന്നിട്ട് ദത്വാ തന്നിട്ട് മുനീന്ദ്രന്മാര് സത്വരം പെട്ടെന്ന് ദിവ്യപഥ ഗമിച്ചിരുന്നാർ. അവർ ദിവ്യപഥത്തിലൂടെ അവർ പോയി. നത്വാ മരേതി ജപിച്ചിരുന്നേനഹം ഭക്ത്യാ സഹസ്രയുഗം കഴിവോളവും പുറ്റുകൊണ്ടെന്നുടൽ മൂടി ചമഞ്ഞിത് മുറ്റും മറഞ്ഞു ചമഞ്ഞിതു ബാഹ്യവും താപസേന്ദ്രന്മാരും അന്നെഴുന്നള്ളിനാർ ഗോപതിമാരുദയം ചെയ്തതുപോലെ നിഷ്ക്രമിച്ചീടെന്നു ചൊന്നതു കേട്ടു ഞാൻ നിർഗമിച്ചിടിനേശുനാകൂതരാൽ. അപ്പോ നത്വ നമിച്ചിട്ട് അവരെ നമിച്ചിട്ട് മരേതി മരാ ഇതി മരാ മരാ മര ഇതി ഇപ്രകാരം ജപിച്ചിരുന്നേൻ അഹം ഞാൻ ജപിച്ചിരുന്നു. എത്ര നാളെ ജപിച്ചു? അപ്പൊ അവര് പോയിട്ട് വരുമെന്നാ പറഞ്ഞത്. പോയിട്ട് പെട്ടെന്ന് ഒരു മണിക്കൂറിനകത്ത് വരും എന്നുള്ളതൊന്നുമല്ല, പോയിട്ട് വരുന്നിടം വരെ എന്ന് പറഞ്ഞു. എത്ര കാലം ജപിച്ചു എന്നാണ് പറയുന്നത്? ഭക്തിയ സഹസ്രയുഗം കഴിവോളവും, ആയിരം യുഗങ്ങൾ കഴിയുന്നത് വരെയും ഞാൻ അങ്ങനെ ഇരുന്ന് ജപിച്ചു. നമ്മളിവിടെ ഈ സഹസ്രയുഗം എന്നൊക്കെ ഇങ്ങനെ ഉള്ള സമയത്ത് പറയുമ്പോൾ അനേക വർഷങ്ങൾ അനേകം കാലം എന്ന അർത്ഥം എടുത്താൽ മതി. സഹസ്രം എന്ന് പറഞ്ഞാൽ ആയിരം എന്നാണ്. യുഗം നമുക്കറിയാം, ഒരു യുഗം ഒരു ചതുർയുഗം നാലും കൂടെ ചേരുന്നത് തന്നെ 43,20,000 വർഷമുണ്ട്. അങ്ങനെ ആയിരം യുഗങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ എത്ര വർഷമാണെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിനപ്പുറമായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, അനേകം നാൾ ഞാൻ അങ്ങനെ മരാമര എന്ന് ജപിച്ചുകൊണ്ട് ഇരുന്നു. അത് രാമരാമ എന്നായി മാറി. അപ്പോൾ എന്താണ് എനിക്ക് സംഭവിച്ചത്? പുറ്റുകൊണ്ട് എന്നുടൽ മൂടിച്ചമഞ്ഞത്, ചിതൽപ്പുറ്റുകൊണ്ട് എൻ്റെ ശരീരം മുഴുവൻ മൂടി. മുറ്റും മറഞ്ഞു ചമഞ്ഞിതു ബാഹ്യവും, പുറമെ ഒന്നും കാണാനില്ല, മൊത്തം ഒരു ചിതൽപ്പറ്റുകൊണ്ട് അങ്ങ് മൂടി കളഞ്ഞു.
തപസേന്ദ്രന്മാരും അന്നെഴുന്നള്ളിനാർ. അങ്ങനെ സഹസ്രയുഗം കഴിഞ്ഞപ്പോൾ, അനേകം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തപസന്മാർ ആ വഴിക്ക് വന്നു. എങ്ങനെ വന്നു എന്നാണ് പറയുന്നത്? ഗോപതിമാരുദയം ചെയ്തതുപോലെ. സൂര്യന്മാർ, ഗോപതി എന്ന് പറഞ്ഞാൽ സൂര്യൻ, സൂര്യന്മാരുദയം ചെയ്തതുപോലെ അത്രയ്ക്ക് പ്രഭാപൂരിതമാണ് അവരെ. നമുക്ക് ചിലരെ കാണുമ്പോൾ അറിയാം അവർക്ക് ഓറ എന്നൊക്കെ പറയും ഇങ്ങനെ. കാരണം നല്ല ജപവും നല്ല ചിന്തയും നല്ല പ്രവൃത്തികളും ചെയ്യുന്നവർക്കൊരു പ്രത്യേക തേജസ്സായിരിക്കും. നമ്മൾ ഓരോരുത്തരെയും ശ്രദ്ധിക്കുക, അവരുടെ കണ്ണിലേക്ക് നോക്കിയാലും മുഖത്തേക്ക് നോക്കിയാലും ഒക്കെ നല്ല ജപം, നല്ല നാമജപം, മന്ത്രജപം, അതുപോലെ ധ്യാനം, തപസ്, ഇതൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ച് വല്ലാത്ത ഒരു തേജസ്സാണ് അവരുടെ മുഖത്ത്. സൂര്യൻ ഉദിച്ചു വരുന്നതുപോലെ അനുഭവപ്പെടും. അവരുടെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു നല്ല പോസിറ്റീവ് എനർജി കിട്ടുകയും ചെയ്യും. ഇതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും എന്താണ് അനുഭവവേദ്യമായ കാര്യങ്ങളായിരിക്കും, പലർക്കും ഇതിനെക്കുറിച്ച് അറിയുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ അതാണ്, സൂര്യന്മാരുദിച്ചു വരുന്നത് പോലെയാണ് ഈ സപ്തർഷികൾ വന്നത് എന്നാ നമ്മുടെ രത്നാകരൻ പറയുന്നത്. നിഷ്ക്രമിച്ചീടെന്ന് ചൊന്നത് കേട്ട് ഞാൻ, നിഷ്ക്രമിക്കുക, പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു പുറത്തേക്ക് വരിക, അത് ചൊന്നത് കേട്ട് ഞാൻ നിർഗമിച്ചീടിനേൻ, ഞാൻ ഇങ്ങ് പുറത്തേക്ക് വന്നു ആശു പെട്ടെന്ന്. നാഗൂതരാൽ, ആ നാഗൂതരം എന്ന് പറഞ്ഞാൽ പുറ്റ്, ആ പുറ്റിൽ നിന്ന് ഞാനിങ്ങ് പുറത്തു വന്നു. എന്നിട്ടോ, വാൽമീക മധ്യതോ നിന്നു ജനിക്കയാൽ അമ്മുനീന്ദ്രന്മാർ അഭിധാനവും ചെയ്താർ. വാൽമീകിയാ മുനി ശ്രേഷ്ഠൻ ഭവാൻ ബഹുലാം ന്യായവേദിയായി ബ്രഹ്മജ്ഞനാകനീ. അപ്പം ഞാൻ പുറത്തേക്ക് വന്നു. വാൽമീകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിതൽപുറ്റ് എന്നാണ്. ആ പുറ്റിൻ്റെ മധ്യത്ത് നിന്ന് ജനിക്കയാൽ, ഇപ്പം എനിക്കൊരു രണ്ടാമതൊരു ജന്മം ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജനിക്കയാൽ ആ മുനീന്ദ്രന്മാർ, ആ മുനിശ്രേഷ്ഠന്മാർ അഭിധാനവും ചെയ്താർ, അവർ അഭിധാനം ചെയ്തു, നാമകരണം ചെയ്തു, പേരിട്ടു എനിക്ക്. എന്താ? വാൽമീകി. ഇനിയിപ്പം നിൻ്റെ പേര് രത്നാകരൻ എന്നല്ല, പകരം എന്താണ് പേര്? വാൽമീകി എന്നാണ് നിൻ്റെ പേര്. വാൽമീകിയാ മുനിശ്രേഷ്ഠൻ ഭവാൻ, അങ്ങിനി വാൽമീകി എന്ന മുനിശ്രേഷ്ഠനായിട്ട് അറിയപ്പെടും. ബഹുലാംന്യായവേദിയായി, അങ്ങ് എന്താണ് വേദജ്ഞാനിയായിട്ട് അനേകം എല്ലാ വേദങ്ങളും അറിയുന്നവനായി അങ്ങ് മാറിക്കഴിഞ്ഞു. ഇവിടെ കുട്ടിക്കാലത്തെ തന്നെ ഇതെല്ലാം പഠിച്ച ആളായിരുന്നു, പക്ഷേ സ്വഭാവം കൊണ്ടിങ്ങനെ ആയിപ്പോയി. അതെല്ലാം വീണ്ടും തിരികെ എത്തിയിരിക്കുന്നു. എല്ലാം അറിയുന്നവനായി മാറുന്ന വാൽമീകിയാണ് ഇനി മുതൽ അങ്ങ്. ബ്രഹ്മജ്ഞനാക നീ, ബ്രഹ്മത്തെ അറിയുന്നവനാക നീ. എന്നരുൾ ചെയ്ത് എഴുന്നള്ളി മുനികളും, എന്നരുൾ ചെയ്ത് മുനിമാര് പോയി, അവരെഴുന്നള്ളി മുനികളും. അന്ന് തുടങ്ങി ഞാൻ ഇങ്ങനെ വന്നതും, അല്ലയോ രാമ, അന്ന് മുതൽ ഞാനിങ്ങനെ വാൽമീകി എന്ന മഹർഷിയായിട്ട് ആശ്രമം ചമച്ച് ഞാനിവിടെ കഴിയുന്നു. ഇന്ന് ആ പൂർവാശ്രമത്തിലെ രത്നാകരനല്ല ഞാൻ, അങ്ങയുടെ നാമവർണദ്വയം കൊണ്ട് ബ്രഹ്മജ്ഞാനിയായ മഹർഷീശ്വരനായി തീർന്നിരിക്കുന്നു ഞാൻ. രാമനാമത്തിൻ പ്രഭാവം നിമിത്തമായി രാമാ ഞാനിങ്ങനെയായി ചമഞ്ഞിടിനേൻ. രാമനാമത്തിൻ്റെ പ്രഭാവം കൊണ്ട്, പ്രഭാവം കാരണമായിട്ട് രാമാ ഞാൻ ഇങ്ങനെയായി തീർന്നു. ഇന്നു സീതാ സുമിത്രാത്മജന്മാരോടും നിന്നെ മുതാ കാൺമതിൻ അവകാശവും വന്നിതെനിക്ക്. ഇന്ന് സീതയോടും സുമിത്രാത്മജനോടും ഒപ്പം നിന്നെ സന്തോഷത്തോടെ, മുതാ സന്തോഷത്തോടെ കാൺമതിന് അവകാശം വന്നിതെനിക്ക്, എനിക്കതിന് അവസരം കിട്ടി. അത് മുന്നം ചെയ്ത പുണ്യവും, മുമ്പ് ചെയ്ത പുണ്യത്തിൻ്റെ ഫലമായിരിക്കാം. ഇത്രയും കാലം രാമാ രാമാ എന്ന് ജപിച്ചുകൊണ്ടിരുന്ന എൻ്റെ മുമ്പിൽ ഇതാ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ വന്നു നിൽക്കുന്നു. എത്ര ശക്തിമത്തായ മന്ത്രമാണ് രാമമന്ത്രം, അല്ലേ? അപ്പോൾ എനിക്ക് ഈ ചെയ്ത പുണ്യത്തിൻ്റെ ഫലം ഇതാ എൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്നു. നന്നായി ഫലിച്ചു കരുണാജലനിധി, ആ നാമജപം കൊണ്ട് എന്താണ് എൻ്റെ ആഗ്രഹം സഫലമായിരിക്കുകയാണ്. അങ്ങിതാ എൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്നു.
അപ്പം നമ്മളും ആത്മാർത്ഥമായി നന്നായി നാമം ജപിക്കുക, ഈശ്വരൻ വരും നമ്മുടെ മുമ്പിൽ. ഏത് രൂപത്തിലാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, പക്ഷേ നമ്മുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് പ്രശ്നത്തിൻ്റെ നടുവിൽ നമ്മൾ പെട്ട് ഉഴലുമ്പോഴും അവിടെ ഈശ്വരൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മുടെ മുമ്പിലെത്തും, ഉറപ്പാണ്. ഈശ്വരനാമം ജപിക്കുക, നാമജപം കൊണ്ട് നമുക്ക് ബ്രഹ്മജ്ഞാനം വരെ നേടാൻ കഴിയും എന്ന് ഇത് സൂചിപ്പിച്ചു തരുന്നു. രാജീവലോചനം രാമം ദയാപരം രാജേന്ദ്രശേഖരം രാഘവം ചക്ഷുഷാ കാണായ മൂലം വിമുക്തനായേനഹം ത്രാണനിപുണ ത്രിദശകുലപതേ. രാജീവലോചനനായ രാമനെ, ദയാപരനായ രാജേന്ദ്രശേഖരനെ, രാഘവനെ ചക്ഷുസുകൊണ്ട്, എൻ്റെ ഈ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണായ മൂലം വിമുക്തനായേനഹം, കണ്ടത് കാരണം ഭഗവാനെ കണ്ടത് കാരണം വിമുക്തനായി തീർന്നു ഞാൻ എന്ന് പറഞ്ഞാൽ എന്താ, മുക്തി എനിക്ക് ലഭിച്ചു കഴിഞ്ഞു, മോക്ഷം ലഭിച്ചു കഴിഞ്ഞു, മോചനം എനിക്ക് ലഭിച്ചു കഴിഞ്ഞു. ത്രാണനിപുണ രക്ഷിക്കുന്നതിൽ അതിസമർത്ഥനായിട്ടുള്ള, ആശ്രയിക്കുന്നവരെ അഭയം തേടുന്നവരെ രക്ഷിക്കുന്നതിൽ അതിസമർത്ഥനായിട്ടുള്ള ഭഗവാനെ, ത്രിദശകുലപതി ദേവകുലത്തിൻ്റെ പതിയായിട്ടുള്ളവനെ, ഭഗവാനെ ഇന്ന് ഞാൻ മുക്തനായി തീർന്നു എന്ന് വാൽമീകി പറയുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വാൽമീകി ഒരു കാട്ടാളനായിട്ടാണ് ജീവിച്ചത്. നോക്കുക, നമ്മുടെ ഉള്ളിലൊക്കെ ഒരു കാട്ടാളനുണ്ട്, നമ്മുടെ ഉള്ളിലൊക്കെ. ശ്രദ്ധിക്കുക, നമ്മൾ വെറുതെ പറയുന്നതല്ല. നമ്മളുടെയൊക്കെ ചില പ്രവൃത്തികളും സംസാരങ്ങളും ചിന്തകളും ഒക്കെ കാട്ടാളത്തം നിറഞ്ഞതായിരിക്കും. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള കാട്ടാളനെ വാൽമീകിയാക്കി തീർക്കണം. നമ്മുടെ ഉള്ളിലുള്ള കാട്ടാളനെ വാൽമീകിയാക്കി തീർക്കണമെങ്കിൽ നാമം ജപിക്കുക. ആ നാമജപത്തിലൂടെ, നമ്മൾ പറയുന്നുണ്ട് മറ്റൊരുത്തർക്ക് വേണ്ടിയെന്നാകിലും സ്വപ്നത്തിൽ താൻ അറിയാതെയെങ്കിലും എന്നൊക്കെ ജ്ഞാനപ്പാനയിൽ പറയുന്നത് പോലെ എങ്ങനെ ആയാലും വേണ്ടില്ല. ഭഗവാൻ നാമം ജപിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള കാട്ടാളൻ മനുഷ്യനായി തീരും, നമ്മുടെ ഉള്ളിലുള്ള കാട്ടാളൻ ബ്രഹ്മജ്ഞാനിയായി തീരും, നമ്മുടെ ഉള്ളിലുള്ള കാട്ടാളൻ നല്ല കർമ്മങ്ങളായി തീരും. അതുകൊണ്ട് രാമനാമം ജപിക്കുക. രാമനാമത്തിൻ്റെ ശക്തി എത്രത്തോളമുണ്ടെന്ന് ഈ ഒരു അനുഭവം നമുക്ക് കാണിച്ചു തരുന്നു. ആദി കവിയായി മാറി വാൽമീകി രാമനാമ ജപം കൊണ്ട്. ഇന്നത്തെ ക്ലാസ് പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നാമം ജപിക്കാനും അതുപോലെ നാമജപത്തിൻ്റെ ഫലമായി നമ്മുടെ ഉള്ളിലെ കാട്ടാളത്തം ഇല്ലാതാകാനും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. നമസ്തേ.